ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ വീഡിയോ വ്ളോഗ്. ഇപ്പോൾ നിങ്ങൾ ഈ തൊട്ട് മുമ്പ് കണ്ട വീഡിയോയിൽ കണ്ട ആ ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ വാങ്ങിച്ച് ഇപ്പോൾ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു ടെക് റിവ്യൂവർ ഒന്നുമല്ല, അതുകൊണ്ട് പല പോരായ്മകളും ഈ വീഡിയോയിൽ കാണും. നമ്മൾ ഏതായാലും ഈ സാധനം ചുമ്മാ ഒന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താണ്. ഇതാണ് GoProയുടെ വോൾട്ട. നമ്മൾ GoPro ക്യാമറ വാങ്ങിച്ചതിന് ശേഷം 2 ബാറ്ററി അഡീഷണൽ വാങ്ങിച്ചു. ഈ 2 ബാറ്ററിയും പെട്ടെന്ന് തന്നെ അത് ബൾജായിട്ട് നമുക്ക് പിന്നെ GoProയിൽ യൂസ് ചെയ്യാൻ പറ്റാതായി. അന്നേരമാണ് നമ്മൾ ഈ GoPro ഇവർ ഈ ഒരു പ്രൊഡക്റ്റ് അവതരിപ്പിക്കുന്നത്. ഇതൊരു 1 വർഷം മുമ്പ് നമ്മൾ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ്. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് GoPro വോൾട്ട. ഇത് GoProയ്ക്ക് നമ്മൾ കണക്ട് ചെയ്യുന്ന അഡീഷണൽ ബാറ്ററി പവർ ബാങ്ക് ആണ്. അതായത് നമുക്ക് GoProയ്ക്കുള്ളിൽ ബാറ്ററി ഇടാതെ വെളിയിൽ, അതായത് ഇതൊരു പവർ ബാങ്ക് ആണ്. ഇതിൽ നിന്നൊരു കേബിൾ വഴി മുഖേന നമുക്ക് GoPro കണക്ട് ചെയ്ത് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് 2 GoPro ബാറ്ററിക്ക് പകരം ഈ ഒറ്റ പവർ ബാങ്ക് മതി. നമുക്ക് ഏതായാലും ഇതിൻ്റെ കവറൊക്കെ ഒന്ന് തുറന്ന് ഇതിനകത്ത് എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. GoPro വോൾട്ട ബാറ്ററി കിറ്റ് ട്രൈപോഡ് റിമോട്ട് കൺട്രോൾ. നമ്മൾ ഈ പുതിയ വീഡിയോയുടെ ബ്ലോഗൊക്കെ ചെയ്യുന്ന ഈ പ്രൊഡക്റ്റിലായിരിക്കും. പാക്കറ്റിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ GoPro വോൾട്ട എന്നുള്ള ബ്രാൻഡിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. GoProയുടെ ബ്രാൻഡിംഗ് ഉണ്ട്. ലിമിറ്റഡ് ലൈഫ് ടൈം വാറണ്ടി കാണിച്ചിട്ടുണ്ട്. HERO10നും HERO9നും സ്യൂട്ടബിൾ ആയിട്ടുള്ള സാധനമാണെന്നുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് കാണിച്ചിട്ടുണ്ട്. ബാക്ക് സൈഡിൽ വന്നു കഴിഞ്ഞാൽ അത് 2 GoPro ബാറ്ററി യൂസ് ചെയ്യുന്നതിൻ്റെ പ്രയോജനം നമുക്ക് ഈ ഒരു ഒറ്റ ഗ്രിപ്പോട് കൂടി നമുക്ക് കിട്ടും. അത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കി ഈ ഭാഗത്തായിട്ട് ഇതിൻ്റെ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബ്രാൻഡിങ് ഇത് എങ്ങനെയൊക്കെ യൂസ് ചെയ്യണമെന്നൊക്കെ നമുക്ക് ഹാൻഡ് ബാഗിൻ്റെ കൂടെയൊക്കെ നമുക്ക് സൈഡിൽ ക്ലിപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് റിമോട്ടായിട്ട് ക്യാമറ മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് റിമോട്ടായിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒത്തിരി ഓപ്ഷൻസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും നമുക്ക് കുറച്ച് ഡിസ്കൗണ്ട് സോൺ ബിഗ് ബില്യൺ ഡേയ്സിലായതുകൊണ്ട് നമുക്ക് കുറച്ച് ഡിസ്കൗണ്ട്, നല്ല രീതിയിലാണ് ഡിസ്കൗണ്ട് കിട്ടിയാണ് നമുക്ക് ഇത് പ്രൊഡക്റ്റ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. വണ്ടിയിലായതുകൊണ്ട് സൗണ്ടൊക്കെ എത്ര ക്ലിയർ ആയി കിട്ടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പാക്കറ്റിന് വെളിയിൽ കൂടെ ഉള്ള ലുക്ക്. നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി ടെക്നിക്കൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്. ഡീറ്റെയിലൊക്കെ നമുക്ക് പിന്നീട് വീട്ടിൽ പോയിട്ട് നല്ല ക്വിക്ക് അൺബോക്സിങ്, നല്ല വൃത്തിയായിട്ട് അൺബോക്സിങ് ചെയ്യാം. ഇതൊരു പെട്ടെന്നൊരു അൺബോക്സിങ് ആണ് കേട്ടോ. നമുക്ക് ഇനി ബാക്കി അൺബോക്സ് ചെയ്തിട്ട് ഇതിനകത്തുണ്ടാക്കി എല്ലാം കിട്ടണം കേട്ടോ. ഇത് എവിടെ തുറക്കുന്നത്? ഫ്രണ്ട്സ്, നമ്മൾ പൊട്ടിച്ചിരിക്കുകയാണ്. അൺബോക്സ് ചെയ്തിരിക്കുകയാണ്. പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഇത് പുറത്തെടുക്കാൻ പോവാണ്. ഫ്രണ്ട്സ്, നമ്മൾ പുറത്തെടുത്തിരിക്കുന്നു. വോൾട്ടോയാണ് കാണുന്നത്. നമുക്ക് ഇതിൻ്റെ കൂടെ ഡോക്യുമെന്റേഷൻ കാര്യങ്ങളൊക്കെയാണ് ആദ്യം കണ്ടത്. പിന്നെ ഇതിനകത്തൊരു ഗ്രിപ്പും ഇതിൻ്റെ ഒരു ബാറ്ററി ഡോറും ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പവർ ഗ്രിപ്പ് കേട്ടോ. ഈ കാണുന്നതാണേ. ഇതുകൊണ്ടാണ് നമ്മളിനി നമ്മുടെ വീഡിയോ മൊത്തം, നമ്മുടെ വ്ളോഗ് എല്ലാം ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കേബിൾ ടൈറ്റായിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ബാറ്ററി ഡോറും ഒരു ബാറ്ററി ഡോറും നമുക്ക് തരുന്നുണ്ട്. ഇതിങ്ങനെ നമ്മൾ ചൂട്ടായി വെച്ച കേബിൾ അങ്ങനെ ലൂസായി പോകുന്നൊന്നുമില്ല. പിന്നെ ഇത് നമുക്കൊരു GoPro നമ്മുടെ ഇതിനകത്ത് പിടിപ്പിക്കാനൊരു 4-ഇഞ്ചിൻ്റെ ക്വാർട്ടർ സ്കൂപ്പും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട് ഇതിനകത്ത് വെച്ചിലൂടെ. അപ്പോൾ നമുക്കിതെല്ലാം സെറ്റ് ചെയ്തിട്ട് വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.